PSC പഠനമുറിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഈ മാസം വരാനിരിക്കുന്ന സിവിൽ പോലീസ് ഓഫീസർ റിലേറ്റഡ് ആയിട്ടുള്ള എക്സാമുകൾക്ക് വേണ്ടി സ്പെഷ്യൽ ടോപ്പിക്സ് ആയ ഇന്ത്യൻ പീനൽ കോഡ് 1860 വരുന്ന ഒഫൻസസ് അഗെൻസ്റ്റ് ബോഡിയുമായി ബന്ധപ്പെട്ട ഏതാനും ചോദ്യങ്ങളാണ് പറയുന്നത്. ശ്രദ്ധിക്കുക. കൊലപാതകത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഇന്ത്യൻ പീനൽ കോഡിലെ സെക്ഷൻ ഏതാണ്? സെക്ഷൻ 300 ആണ്. കൊലപാതകത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഇന്ത്യൻ പീനൽ കോഡിലെ സെക്ഷനാണ് സെക്ഷൻ 300. നരഹത്യയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഇന്ത്യൻ പീനൽ കോഡിലെ സെക്ഷൻ 299 ആണ്. നരഹത്യയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഇന്ത്യൻ പീനൽ കോഡിലെ സെക്ഷൻ ഏതാണ്? സെക്ഷൻ 299. 300 ഏതാണ്? കൊലപാതകമാണ്. നരഹത്യയെക്കുറിച്ച് പ്രതിപാദിക്കുന്നത് 299. കൊലപാതകത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നത് സെക്ഷൻ 300. IPC സെക്ഷൻ 301 പ്രകാരം എന്താണ് പറയുന്നത്? ഉദ്ദേശിച്ച വ്യക്തിക്ക് പകരം മറ്റൊരു വ്യക്തിയുടെ മരണത്തിന് കാരണമാകുന്ന നരഹത്യയെക്കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്. 299 എന്താണ് പറഞ്ഞത്? നരഹത്യയാണ്. 300 കൊലപാതകത്തെക്കുറിച്ചാണ് പറഞ്ഞത്. ഇനി 301 പറയുന്നത് ഉദ്ദേശിച്ച വ്യക്തിക്ക് പകരം മറ്റൊരു വ്യക്തിയുടെ മരണത്തിന് കാരണമാകുന്ന നരഹത്യയെക്കുറിച്ചാണ് പറയുന്നത്. ഇനി 302 പറയുന്നത്, സെക്ഷൻ 302 പറയുന്നത് കൊലപാതകത്തിനുള്ള ശിക്ഷയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഇന്ത്യൻ പീനൽ കോഡിലെ സെക്ഷനാണ്. 300 അതുപോലെ 299, 300, 301 പറഞ്ഞത് കൊലപാതകങ്ങളെ പറ്റിയിട്ടായിരുന്നു. അതുപോലെ ഇനി അതിനുള്ള ശിക്ഷയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഇന്ത്യൻ പീനൽ കോഡിലെ സെക്ഷനാണ് 302. കൊലപാതകത്തിനുള്ള ശിക്ഷയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഇന്ത്യൻ പീനൽ കോഡിലെ സെക്ഷനാണ് സെക്ഷൻ 302. ഇനി 304A പ്രകാരം അശ്രദ്ധ മൂലം മരണം സംഭവിക്കുന്നതുമായി ബന്ധപ്പെട്ട സെക്ഷനാണ് സെക്ഷൻ 304A. എന്താണ് അശ്രദ്ധ മൂലം മരണം സംഭവിക്കുന്നതുമായി ബന്ധപ്പെട്ട ഇന്ത്യൻ പീനൽ കോഡിലെ സെക്ഷനാണ് സെക്ഷൻ 304A എന്ന് പറയുന്നത്. ഇനി 304B പറയുന്നത് സ്ത്രീധന മരണവുമായി ബന്ധപ്പെട്ട ഇന്ത്യൻ പീനൽ കോഡിലെ സെക്ഷനാണ്. സെക്ഷൻ 304B പറയുന്നത് എന്താണ്? സ്ത്രീധന മരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഇന്ത്യൻ പീനൽ കോഡിൽ പറയുന്നത്. സെക്ഷൻ 304B സ്ത്രീധന മരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ഒന്നുകൂടി, സെക്ഷൻ 300 പറയുന്നത് കൊലപാതകത്തെക്കുറിച്ചാണ്. പിന്നെ സെക്ഷൻ 299 പറയുന്നത് നരഹത്യയെക്കുറിച്ച് പ്രതിപാദിക്കുന്നതാണ്. ഇനി 301 പറയുന്നത് ഉദ്ദേശിച്ച വ്യക്തിക്ക് പകരം മറ്റൊരു വ്യക്തിയുടെ മരണത്തിന് കാരണമാകുന്ന നരഹത്യയെക്കുറിച്ചാണ് പറയുന്നത്. ഇനി സെക്ഷൻ 302 പറയുന്നത് ഇതിനൊക്കെയുള്ള, അതായത് കൊലപാതകത്തിനുള്ള ശിക്ഷയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഇന്ത്യൻ പീനൽ കോഡിലെ സെക്ഷനാണ് 302. ഇനി 304A പറയുന്നത് അശ്രദ്ധ മൂലം മരണം സംഭവിക്കുന്നതുമായി ബന്ധപ്പെട്ട ഇന്ത്യൻ പീനൽ കോഡിലെ സെക്ഷനാണ്. അശ്രദ്ധ മൂലം മരണം സംഭവിക്കുന്നതുമായി ബന്ധപ്പെട്ട ഇന്ത്യൻ പീനൽ കോഡിലെ സെക്ഷനാണ് 304A എന്ന് പറയുന്നത്. ഇനി സ്ത്രീധന മരണവുമായി ബന്ധപ്പെട്ട ഇന്ത്യൻ പീനൽ കോഡിലെ സെക്ഷനാണ് 304B. 304A എന്തായിരുന്നു? അശ്രദ്ധ മൂലം മരണം സംഭവിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളായിരുന്നു. ഇനി സ്ത്രീധന മരണവുമായി ബന്ധപ്പെട്ട ഇന്ത്യൻ പീനൽ കോഡിലെ സെക്ഷനാണ് സെക്ഷൻ 304B എന്ന് പറയുന്നത്. ഇനി സെക്ഷൻ 312 പറയുന്നത് ഗർഭം അലസിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട ഇന്ത്യൻ പീനൽ കോഡിലെ സെക്ഷനാണ്. സെക്ഷൻ 312 പറയുന്നത് ഗർഭം അലസിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട സെക്ഷനാണ്. 313 പറയുന്നത് സ്ത്രീയുടെ സമ്മതം കൂടാതെ ഗർഭം അലസിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. സ്ത്രീയുടെ സമ്മതം കൂടാതെ ഗർഭം അലസിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട ഇന്ത്യൻ പീനൽ കോഡിലെ സെക്ഷനാണ് 313. 312 എന്തായിരുന്നു? ഗർഭം അലസിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട ഇന്ത്യൻ പീനൽ കോഡിലെ സെക്ഷനായിരുന്നു. 313 പറയുന്നത് സ്ത്രീയുടെ സമ്മതം കൂടാതെ ഗർഭം അലസിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട ഇന്ത്യൻ പീനൽ കോഡിലെ സെക്ഷനാണ്. ഇനി 314 ഇതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള തന്നെയാവും എന്നുള്ളത് കരുതി വയ്ക്കുക. ഗർഭം അലസിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് സംഭവിക്കുന്ന മരണത്തെക്കുറിച്ച് പരാമർശിക്കുന്ന ഇന്ത്യൻ പീനൽ കോഡിലെ സെക്ഷനാണ് സെക്ഷൻ 314. ഗർഭം അലസിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് സംഭവിക്കുന്ന മരണത്തെക്കുറിച്ച് പരാമർശിക്കുന്ന ഇന്ത്യൻ പീനൽ കോഡിലെ സെക്ഷനാണ് 314 എന്ന് പറയുന്നത്. ഇനി 376DB എന്തായാലും പറയുന്നത്, സെക്ഷൻ 376DB പറയുന്നത് 12 വയസ്സിൽ താഴെയുള്ള കുട്ടികളെ കൂട്ടബലാത്സംഗം ചെയ്താൽ ലഭിക്കുന്ന ശിക്ഷയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഇന്ത്യൻ പീനൽ കോഡ് 1860 സെക്ഷനാണ് 376DB. 12 വയസ്സിൽ താഴെയുള്ള കുട്ടികളെ കൂട്ടബലാത്സംഗം ചെയ്താൽ ലഭിക്കുന്ന ശിക്ഷയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഇന്ത്യൻ പീനൽ കോഡ് 1860 സെക്ഷനാണ് സെക്ഷൻ 366DB എന്ന് പറയുന്നത്. ഇനി 376DB ആണ് ആദ്യം പറഞ്ഞത്. ഇനി DAയിൽ പറയുന്നത് 16 വയസ്സിൽ താഴെയുള്ള കുട്ടികളെ
കൂട്ടബലാത്സംഗം ചെയ്താൽ ലഭിക്കുന്ന ശിക്ഷയെക്കുറിച്ചാണ്. പ്രതിപാദിക്കുന്ന ഇന്ത്യൻ പീനൽ കോഡ് 1860 സെക്ഷനാണ് സെക്ഷൻ 376 ഡി എ എന്ന് പറയുന്നത്. ശ്രദ്ധിക്കുക, 12 വയസ്സിൽ താഴെയുള്ള കുട്ടികളെ കൂട്ടബലാത്സംഗം ചെയ്താൽ ലഭിക്കുന്ന ശിക്ഷയെക്കുറിച്ച് പ്രതിപാദിക്കുന്നത് ഇന്ത്യൻ പീനൽ കോഡ് 1860 സെക്ഷൻ 376 ഡി ബി എൽ ആണ്. ഇനി 16 വയസ്സിൽ താഴെയുള്ള കുട്ടികളെ കൂട്ടബലാത്സംഗം ചെയ്താൽ ലഭിക്കുന്ന ശിക്ഷയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഇന്ത്യൻ പീനൽ കോഡ് 1860 സെക്ഷൻ 376 ഡി എ ആണ്. ഇനി 376 തന്നെ ഡിയിൽ 376 ഡി സെക്ഷൻ 376 ഡിയിൽ പറയുന്നത് എന്താണ്? കൂട്ടബലാത്സംഗത്തിന് ലഭിക്കാവുന്ന ശിക്ഷയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഇന്ത്യൻ പീനൽ കോഡ് 1860 സെക്ഷനാണ് 376 ഡി എന്ന് പറയുന്നത്. കൂട്ടബലാത്സംഗത്തിന് ലഭിക്കാവുന്ന ശിക്ഷയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഇന്ത്യൻ പീനൽ കോഡ് 1860 സെക്ഷനാണ് സെക്ഷൻ 376 ഡി എന്ന് പറയുന്നത്. ഇനി 376 സിയിൽ എന്താണ് പറയുന്നത്? അധികാരത്തിലിരിക്കുന്ന വ്യക്തി നടത്തുന്ന ലൈംഗിക അതിക്രമത്തിന് ലഭിക്കുന്ന ശിക്ഷയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഇന്ത്യൻ പീനൽ കോഡ് 1860 സെക്ഷനാണ് 376 സി എന്ന് പറയുന്നത്. അധികാര സ്ഥാനത്തിലിരിക്കുന്ന വ്യക്തി നടത്തുന്ന ലൈംഗിക അതിക്രമത്തിന് ലഭിക്കുന്ന ശിക്ഷയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഇന്ത്യൻ പീനൽ കോഡ് 1860 സെക്ഷനാണ് സെക്ഷൻ 376 സി എന്ന് പറയുന്നത്. ഇനി 12 വയസ്സിൽ താഴെയുള്ള സ്ത്രീ പീഡനത്തിന് ലഭിക്കാവുന്ന ശിക്ഷയെക്കുറിച്ച് പരാമർശിക്കുന്ന ഇന്ത്യൻ പീനൽ കോഡ് 1860 സെക്ഷനാണ് സെക്ഷൻ 376 എ ബി. 12 വയസ്സിൽ താഴെയുള്ള സ്ത്രീ പീഡനത്തിന് ലഭിക്കാവുന്ന ശിക്ഷയെക്കുറിച്ച് പരാമർശിക്കുന്ന ഇന്ത്യൻ പീനൽ കോഡ് 1860 സെക്ഷനാണ് സെക്ഷൻ 376 എ ബി. 376 എയിൽ പറയുന്നത് ബലാത്സംഗത്തിന് ഇരയായ സ്ത്രീയെ കൊലപ്പെടുത്തുകയോ ജീവച്ഛവമാക്കി കിടത്തുകയോ ചെയ്താൽ ലഭിക്കാവുന്ന ശിക്ഷയെക്കുറിച്ച് പരാമർശിക്കുന്ന ഇന്ത്യൻ പീനൽ കോഡ് 1860 സെക്ഷനാണ് സെക്ഷൻ 376 എ. ഈ 376 പറയുന്ന കാര്യങ്ങളൊക്കെ ബലാത്സംഗത്തിന് ലഭിക്കാവുന്ന ശിക്ഷയെക്കുറിച്ച് പരാമർശിക്കുന്ന കാര്യങ്ങൾ ഇന്ത്യൻ പീനൽ കോഡ് 1860 സെക്ഷനാണ് സെക്ഷൻ 376. ഇതുമായി ബന്ധപ്പെട്ടിട്ട് 376 എ ബി ബി സി ഡി എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കാര്യങ്ങളാണ് മുൻപ് പറഞ്ഞത്. ഒന്നും കൂടി കേട്ട് അതൊക്കെ പഠിക്കുക. ബലാത്സംഗത്തിന് ഇരയായ സ്ത്രീയെ കൊലപ്പെടുത്തുകയോ ജീവച്ഛവമായി കിടത്തുകയോ ചെയ്താൽ ലഭിക്കാവുന്ന ശിക്ഷയെക്കുറിച്ച് പരാമർശിക്കുന്ന ഇന്ത്യൻ പീനൽ കോഡ് 1860 സെക്ഷനാണ് സെക്ഷൻ 376 എ. ഒന്നുകൂടി, ബലാത്സംഗത്തിന് ലഭിക്കാവുന്ന ശിക്ഷയെക്കുറിച്ച് പരാമർശിക്കുന്ന ഇന്ത്യൻ പീനൽ കോഡ് 1860 സെക്ഷൻ 376 ആണ്. 376 ഡി ബി എന്താണ്? 12 വയസ്സിൽ താഴെയുള്ള കുട്ടികളെ കൂട്ടബലാത്സംഗം ചെയ്താൽ ലഭിക്കുന്ന ശിക്ഷയെക്കുറിച്ചാണ്. 376 ഡി എ 16 വയസ്സിൽ താഴെയുള്ള കുട്ടികളെ കൂട്ടബലാത്സംഗം ചെയ്താൽ ലഭിക്കുന്ന ശിക്ഷയെക്കുറിച്ച് പ്രതിപാദിക്കുന്നതാണ്. ഇനി 376 ഡിയിൽ പറയുന്നത് കൂട്ടബലാത്സംഗത്തിന് ലഭിക്കാവുന്ന ശിക്ഷയെക്കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്. ഇനി അധികാരത്തിലിരിക്കുന്ന വ്യക്തി നടത്തുന്ന ലൈംഗിക അതിക്രമത്തിന് ലഭിക്കുന്ന ശിക്ഷയെക്കുറിച്ചാണ് സെക്ഷൻ 376 സിയിൽ പറയുന്നത്. 12 വയസ്സിൽ താഴെയുള്ള സ്ത്രീ പീഡനത്തിന് ലഭിക്കാവുന്ന ശിക്ഷയെക്കുറിച്ച് പരാമർശിക്കുന്നത് സെക്ഷൻ 376 എ ബിയിലാണ്. ബലാത്സംഗത്തിന് ഇരയായ സ്ത്രീയെ കൊലപ്പെടുത്തുകയോ ജീവച്ഛവമാക്കി കിടത്തുകയോ ചെയ്താൽ ലഭിക്കാവുന്ന ശിക്ഷയെക്കുറിച്ച് പരാമർശിക്കുന്ന ഇന്ത്യൻ പീനൽ കോഡ് 1860 സെക്ഷനാണ് സെക്ഷൻ 376 എ. ഇനി ബലാത്സംഗത്തെക്കുറിച്ച് പരാമർശിക്കുന്ന ഇന്ത്യൻ പീനൽ കോഡ് 1860 സെക്ഷൻ 375 ആണ്. ബലാത്സംഗത്തിന് ലഭിക്കാവുന്ന ശിക്ഷയെക്കുറിച്ച് പരാമർശിക്കുന്ന ഇന്ത്യൻ പീനൽ കോഡ് സെക്ഷനാണ് 376. 375 ബലാത്സംഗത്തെക്കുറിച്ച് പരാമർശിക്കുന്ന ഇന്ത്യൻ പീനൽ കോഡ് സെക്ഷനാണ്. ഇനി 370 എയിൽ പറയുന്നത് മനുഷ്യ കച്ചവടം ചെയ്യപ്പെട്ട വ്യക്തിയെ ചൂഷണം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട സെക്ഷനാണ്. മനുഷ്യ കച്ചവടം ചെയ്യപ്പെട്ട വ്യക്തിയെ ചൂഷണം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട ഇന്ത്യൻ പീനൽ കോഡ് സെക്ഷനാണ് 370 എ എന്ന് പറയുന്നത്. ഹ്യൂമൻ ട്രാഫിക്കിങ്ങുമായി ബന്ധപ്പെട്ട കുറ്റകൃത്യത്തിന് ലഭിക്കുന്ന ഏറ്റവും കുറഞ്ഞ ശിക്ഷ 7 വർഷം തടവാണ്. ഹ്യൂമൻ ട്രാഫിക്കിങ്ങുമായി ബന്ധപ്പെട്ട കുറ്റകൃത്യത്തിന് ലഭിക്കുന്ന കുറഞ്ഞ ശിക്ഷ 7 വർഷം തടവാണ്. ഹ്യൂമൻ ട്രാഫിക്കിങ്ങുമായി ബന്ധപ്പെട്ട കുറ്റകൃത്യത്തിൽ ഒന്നിൽ കൂടുതൽ വ്യക്തികൾ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലഭിക്കാവുന്ന ശിക്ഷ 10 വർഷമാണ്. ഹ്യൂമൻ ട്രാഫിക്കിങ്ങുമായി ബന്ധപ്പെട്ട കുറ്റകൃത്യത്തിൽ ഒന്നിൽ കൂടുതൽ വ്യക്തികൾ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലഭിക്കാവുന്ന ശിക്ഷ 10 വർഷമാണ്. പുതിയ അറിവുകളുമായി അടുത്ത ക്ലാസ്സിൽ കാണാം. ഈ CPO റിലേറ്റഡ് ക്ലാസ്സുകൾ രാത്രി 10 മണിക്കാണ് നമ്മുടെ ചാനലിൽ ലഭിക്കുന്നത്. മോക്ക് ടെസ്റ്റുകൾ അതുപോലെ എന്തെങ്കിലും ഇതുപോലെ സ്പെഷ്യൽ ടോപ്പിക്സ് ഒക്കെ ഉണ്ടെങ്കിൽ പകൽ സമയങ്ങളിലും അപ്ലോഡ് ചെയ്യുന്നതാണ്. പരീക്ഷ അടുത്തല്ലോ, ഇനിയിപ്പോൾ സമയം നോക്കിയിരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ ടോപ്പിക്സ് കംപ്ലീറ്റ് ആക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് കഴിയുന്ന മുറയ്ക്ക് നമ്മൾ ക്ലാസ്സുകൾ അപ്ലോഡ് ചെയ്യുന്നത്.
നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെക്കുക. എങ്കിൽ നിങ്ങൾക്ക് ഇടുന്ന ഉടനെ തന്നെ നിങ്ങൾക്ക് ക്ലാസ് കാണാൻ സാധിക്കും. ക്ലാസ്സുകൾ ഉപകാരപ്രദമാവുന്നുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും ഒരു ലൈക്ക് തരാനും ശ്രമിക്കുക. ഓക്കെ, അടുത്ത ക്ലാസ്സിൽ കാണാം. നന്ദി.